തണുപ്പ് കാലത്ത് നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ചുമയും ജലദോഷവും. ഇതിന് പ്രതിവിധിയായി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു മരുന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യമായി അതിനാവശ്യമായിട്ടുള്ളത് ഹണിയാണ്. നമുക്കറിയാം, തേനിൽ ആൻറ്റിസെപ്റ്റിക് അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ ബാക്ടീരിയകളെ അകറ്റാൻ വേണ്ടി വളരെയധികം സഹായകമാണ്. നമുക്ക് 2 ടീസ്പൂൺ ഹണി ഉപയോഗിക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് ഡ്രൈഡ് ജിഞ്ചറാണ്, അതായത് ഉണങ്ങിയ ഇഞ്ചി. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. വീട്ടിൽ നമ്മൾ സാധാരണയായി വാങ്ങുന്ന ഇഞ്ചി തൊലി കളഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഉണങ്ങിയ ഇഞ്ചി നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെയുള്ള വെജിറ്റബിൾ ഗ്രേറ്റർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഒരു വെജിറ്റബിൾ ഗ്രേറ്റർ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഏറ്റവും ചെറിയ ഭാഗം, ഈ ഭാഗത്തായി നമ്മൾ ഈ ഉണങ്ങിയ ഇഞ്ചി നന്നായി ഉരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല പൊടി കിട്ടും. ഈ പൊടിയാണ് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്. ഒരു 1/2 ടീസ്പൂൺ ഉണങ്ങിയ ഇഞ്ചിയുടെ പൊടി നമുക്ക് തേനിലേക്ക് ചേർക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേനിലേക്ക് നമുക്ക് ചേർക്കാം. ഇതേപോലെയുള്ള ഇഞ്ചിയാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ആവശ്യം കുരുമുളക് പൊടിയാണ്, പെപ്പർ പൗഡർ. കുരുമുളക് പൊടി അതേപോലെ ജലദോഷം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പണ്ട് മുതൽ തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് കുരുമുളക് പൊടി. ഇത് ദഹന പ്രക്രിയയ്ക്ക് അതുപോലെ ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഒന്നാണ്. വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് കുരുമുളക് എന്നുള്ളത്. കുരുമുളക് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷവും വരാൻ പോകുന്നില്ല. പൊടി എടുത്തതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ആണ് നമ്മൾ കുരുമുളക് പൊടിയും എടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായി യോജിപ്പിക്കുക. നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് തേനും അതേപോലെ കുരുമുളക് പൊടി പിന്നെ ഉണങ്ങിയ ഇഞ്ചിയുടെ പൊടി, ഇത് മൂന്നും കൂടെ നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം പിന്നെ നമുക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കണ്ടില്ലേ, കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഇതാണ് കിട്ടുന്നത്. അധികം ലൂസ് അല്ല, അതേപോലെ അധികം തിക്കും അല്ലാത്തൊരു രൂപത്തിലാണ്, നമുക്കൊരു പേസ്റ്റ് പോലെയുള്ള രൂപത്തിലാണ് കിട്ടുന്നത്. 3-4 തവണ ദിവസവും കഴിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. ബൈ.